ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. സുന്ദരകാന്ഡത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ശരിക്കും സുന്ദരകാന്ഡം തന്നെ. ഭക്തിയും ശക്തിയും ഇവിടെ ഒന്നാകുന്നു. ഭഗവാനും ഭക്തനും ഒന്നാകുന്നു. സ്നേഹവും സേവനവും ഒന്നാകുന്നു. കാരുണ്യവും കരുത്തും ഒന്നാകുന്നു. വാനരനും നരനും ഒന്നാകുന്നു. ഇനി എന്താണ് വേണ്ടത്? സുന്ദരകാന്ഡം. ഹനുമാൻ സമുദ്രലംഘനം നടത്തി ലങ്കയിൽ എത്തിച്ചേരുന്നു. സീതാദർശനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം, സീതാദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ ഉല്ലംഘിതാബ്ധൗ പവനാത്മജന്മനി ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം ജനക നരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താൻ അതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിതരവികിരണ രുചി പൂണ്ടോരു ലങ്കയിലൊക്കെ തിരഞ്ഞാൻ ഒരേടമൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞ് ലങ്കാവചനമോർത്തിയിടിനാൻ ഉടമയൊടും അസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ ഉപവനവും അമൃത സമസലിലയുധവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണ സാലധ്വജ പതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാല മന്ദിരം ധികൃതമായി വരും കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞ് പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയൊടു പവനൻ അതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശവാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായ എത്രയും ഭയവിവശം അവനിയിലുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ച് അലം നയനജലമനവരതമൊഴുകിയൊഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിൽ അഴലൊടുമരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടപിവര ശിരസി നിബിഡച്ഛതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിരുന്നു ഞാൻ. സീത ഇരിക്കുന്ന ശിംശപാ വൃക്ഷത്തിൻ്റെ മുകളിൽ ഒരു കൊമ്പിൽ ഹനുമാൻ രഹസ്യമായി ഒളിച്ചിരിക്കുന്നു. അവിടെ ഇരിക്കുമ്പോഴാണ് രാവണൻ
പുറപ്പെടുന്നത്. സീതയുടെ അടുത്തേക്ക് രാവണൻ ചെല്ലുകയാണ്. രാമൻ്റെ കുറേ കുറ്റങ്ങൾ സീതയോട് പറയുന്നു. തന്നെ വിവാഹം കഴിക്കണം, രാവണനെ വിവാഹം കഴിക്കണം സീത, രാമനെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ് അഭിപ്രായം. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിയിടിനാൻ, ശൃണുസുമുഖി തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദമേ, നിഖില ജഗദധിപം അസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ, ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമാം തൊൽഗതമാനസനെന്നറിയെന്നെ നീ, ഭവതി തവ രമണമഭി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോളെടോ, പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമഭി കണ്ടുകിട്ടാ പരം, സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ, ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ല, ഓർത്താൽ ഒരു ഗുണമില്ലവനോമലേ, സുദൃഢം അനവരതമുപഗൂഹനം ചെയ്കിലും സുഭ്രു സുചിരമരികെ വസിക്കിലും, തവ ഗുണസമുദയമലിവോട് ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ, ശരണം അവൻ ഒരുവരും ഒരിക്കലുമില്ലിനി, ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ, കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ, മതരഹിതൻ അറിയരുതു കരുതുമളവാർക്കുമേ, മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ, നിഖില വനചര നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീതാത്മകൻ, ശോഭജനും ഒരവനിസുരവരനും അവനൊക്കും ഈശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ, ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ, ഭവതിയെയും അകതളിരിൽ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി, ത്വയി വിമുഖനവനാനിശമതിനു നഹി സംശയം, ത്വദ്വാസദാസോഹം അദ്യ ഭജസ്വമാം, കരഗതം ഒരമലമണിവരമുടൻ ഉപേക്ഷിച്ചു കാജത്തെ എന്തു കാക്ഷിക്കുന്നിതോമലേ, സുരദിതിര ധനുജ ഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുതാ, നിയതമതിഭയസഹിതം അമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി വരു വീടുകിൽ, കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ, കളത്രമായി വാഴ്ക നീ സന്തതം, സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം, വിവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം, ജനകജയും അവനോട് അതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ, സവിതൃകുലതിലകനിൽ അതീവ ഭീത്യാ ഭവാൻ, സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയം അതിവിനയമൊടു ശുനീവ ഹബിരധ്വരേ, സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ, തൽഫലം നീതാൻ അനുഭവിക്കും ദൃഢം, ദശരഥജ നിശിത ശരദലിത വപുഷാ ഭവാൻ, ദേഹം വിനായമലോകം പ്രവേശിക്കും, രഘുജനനതിലകനൊരു മനുജനിധി മാനസേ, രാക്ഷസരാജാ നിനക്കു തോറ്റം ബലാൽ, ലവണജലനിധിയെ രഘുകുലതിലകനാശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം, ലവസമയമൊടു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ, സഹജസുത സജീവ ബലപതികളോടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം, അവനവൻ അതിനിപുണതരൻ അവനീഭരനാശനൻ അദ്യ ധാതാവപേക്ഷിച്ചതു കാരണം, അവതരണം അവനിതലം അതിലതിദയാവരനാശു ചെയ്തിടിനാൻ നിന്നെ ഒടുക്കുവാൻ, ജനക നൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേ അതിനൊരു കാരണഭൂതയായി, ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനൊല്ലാത കാര്യമോരായ മൂഢപ്രഭോ, ത്യജമനുജതരുണിയെ ഒരു ഉടയവരുമെന്നിയെ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി,
പതിവിരഹ പരവശതയൊടുമിഹ പരാലയെ പാർത്തു പാരിവൃത്യമാലംബ്യ രാഘവം പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ട് പാരം വശം കെട്ടിരിക്കുന്നിതുമിവൾ ദുരിതമിതിലധികം ഇഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം.